श्रीवासादि भक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्णा. हरे कृष्णा. हरे कृष्ण माताजी. कृष्णा हरे कृष्ण माताजी. प्रणाम माताजी. प्रणाम. प्रणाम. हरे कृष्णा. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः. कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാകോവിന്ദ് ടെമ്പിൾ കോർഡിനേറ്ററിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം അല്ലെ നമ്മുടെ അധ്യായം. 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വിഭൂതികൾ എന്ന് വെച്ചാൽ എന്താണ്? വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, വിഭൂതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണോ പ്രകടമാക്കുന്നത്, എങ്ങനെയാണോ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതിനെയാണ് നമ്മളിവിടെ വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളാണ് ഈ ഭൗതിക ലോകത്തില് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത്. നമുക്കിപ്പോ ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ വിഭൂതികളിലൂടെ നമുക്ക് ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ 7ാമത്തെ അധ്യായത്തിലെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു, ജലത്തിന്റെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ? അപ്പൊ നമുക്ക് ജലം കുടിക്കുമ്പോ അതിന്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും, ഇത് ഭഗവാന്റെ പ്രാതിനിധ്യം ഉള്ളതാണെന്ന്. സൂര്യചന്ദ്രന്റെ പ്രകാശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾക്ക് ഓർമ്മ വരും ഇത് ഭഗവാന്റെ പ്രതിനിധിയാണ്, നമുക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് വിഭൂതി എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തില് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്ന വിധത്തില്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാനെ എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്, അതിനെയാണ് നമ്മൾ വിഭൂതി എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായ വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്? അപ്പൊ നമുക്കല്ലാതെ ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല, പക്ഷെ ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് ആരെ ഓർക്കാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും, ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. അതിനാണ് നമ്മൾ വിഭൂതികൾ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ശക്തി പ്രദർശിപ്പിക്കുന്നതാണ് അത്. ഈ ശക്തിയെ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ഈ ശക്തികളാണ് അല്ലെ. ഇത് എങ്ങനെയാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ അധ്യായത്തില് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് വിഭൂതി യോഗത്തിലൂടെ.
ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാളെ ഏകാദശിയാണ്. ഏകാദശിയെ കുറിച്ച് അറിയാവോ? ഏകാദശി നമുക്ക് എടുക്കാൻ സാധിക്കുന്നവര്, അറിയുന്നവർക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മള് അരിഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, ധാന്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ബാക്കിയുള്ള പഴങ്ങള്, പച്ചക്കറി, ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ ഏകാദശി വ്രതം എടുക്കാം. ഉപവസിച്ച ഭഗവാന്റെ അടുത്തിരിക്കുക എന്ന് പറയാം. നമുക്ക് നാമം ജപിച്ച് നാളെ എത്രയൊക്കെ നമുക്ക് ഭഗവാന്റെ കുറിച്ച് കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ പറ്റുമോ, വായിക്കാൻ പറ്റുമോ, അത്രയും നല്ലതാണ്. നാമം ജപിക്കാം, ഭഗവത്ഗീത വായിക്കാം, ഭാഗവതം വായിക്കാം. അങ്ങനെ നമുക്ക് ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത ശ്ലോകം ചൊല്ലാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഭഗവാൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യം എന്ന് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ ചെയ്യാം ഏകാദശിക്ക്. ലാസ്റ്റ് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നെറ്റ് പ്രോബ്ലം ഉണ്ട്, സൗണ്ട് ബ്രേക്ക് ആവണ്ടെങ്കിൽ പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമിയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറഞ്ഞത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം പറഞ്ഞു നൽകാം. നീ എന്റെ സുഹൃത്തായതുകൊണ്ട് ഇനിയും ഞാൻ നിനക്ക് എന്ത് തരാം? ഈ ജ്ഞാനം ഉപദേശിച്ചു തരാം. ഇത് ഇത്രയും നേരം ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഇനി ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, നേരത്തെ പറഞ്ഞതിനേക്കാളും ഇത്തിരി കൂടി ശ്രേഷ്ഠമായ ജ്ഞാനമാണ് നിനക്ക് ഞാൻ ഉപദേശിച്ചു തരാൻ പോകുന്നത്. അത് പറഞ്ഞു തരാം, നീ കേൾക്കൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമുക്കറിയാം, കേൾവിക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞില്ലേ, ഭയങ്കര പ്രാധാന്യമുണ്ട്. ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞ, ശ്രവണത്തിനാണ് പ്രാധാന്യം കൊടുക്കണത് നമ്മൾ പറഞ്ഞു. അതായത് നവവിധ ഭക്തിയിൽ ആദ്യത്തത് വരുന്നത് എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി. അതില് ഏറ്റവും പ്രധാനം വരുന്നത് ഏതാണ്? നമ്മള് ഫസ്റ്റത്തെ പറയുന്ന ശ്രവണത്തിനാണ് പ്രധാനം വരുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ഞാനിത് പറഞ്ഞു തരാം, എന്റെ വിഭൂതികളെ കുറിച്ചും അതുപോലെ തന്നെ അതില് ഉള്ള ഗുണങ്ങളായിട്ടുള്ള വിവരങ്ങളെ കുറിച്ചൊക്കെ ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. അത് പറയുന്നത് നീ കേൾക്കൂ എന്നാണ് പറയുന്നത്. നമേ വിദൂസുരഗണ പ്രഭവം നാമ ഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത്. ഏത് വിധത്തിലും അവരുടെയൊക്കെ ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാനാണ് ആദിപുരുഷൻ. ആ ആദിപുരുഷനിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഭഗവാനെ കുറിച്ച് അവർക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. മഹർഷിമാർക്കോ ഋഷിമാർക്കോ ദേവന്മാർക്കോ ഒന്നും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാനോട് പറയാണ്. ഏതാ വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുഞ്ച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തികളും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്റെ വിഭൂതികളെ കുറിച്ചും പിന്നെ എന്റെ യോഗശക്തികളെ കുറിച്ചും എല്ലാം ശരിയായി ബോധ്യപ്പെട്ടവർ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അതിന് യാതൊരു സംശയമില്ല. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, ഭഗവാന്റെ 2 ശക്തികൾ പറഞ്ഞു. യോഗശക്തികൾ പറഞ്ഞു, യോഗമായി മഹാമായി എന്നല്ല പറഞ്ഞു നമ്മള്. ലാന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി അല്ലെങ്കിൽ ദുർഗാദേവി 2 പേര്. ആ യോഗശക്തികളെ കുറിച്ചും വിഭൂതികളെ കുറിച്ചും ശരിയായിട്ട് ബോധ്യപ്പെട്ടവർ എന്താണ്? അവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിലേക്ക്
മുഴുകുന്നു. ഇതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളവർ ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുകുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള ലോകങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടുള്ള ബുദ്ധിമാന്മാര് ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. 10 ഈ 8ാമത്തെ ശ്ലോകം തൊട്ട് 4 ശ്ലോകം ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 8, 9, 10, 11 4 ശ്ലോകം ചതുർശ്ലോകി ഭഗവത്ഗീത. ഈ ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് പറയും നമുക്ക്. അങ്ങനെ അറിയപ്പെടുന്ന 4 ശ്ലോകങ്ങളാണ് 10ാമത്തെ അധ്യായത്തിലെ 8, 9, 10, 11 4 ശ്ലോകങ്ങള്. അതിൽ 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മിക ലോകങ്ങളുടെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. നാരായണാത് ബ്രഹ്മജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസ്തുവോ ജായന്തേ നാരായണദ്വദശോ രുദ്രാ ജായന്തേ നാരായണദ്വദശാദിത്യഃ. നാരായണിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു. നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു. നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പോ നാരായണിൽ നിന്ന് കൃഷ്ണനിൽ നിന്റെ രൂപവിസ്തരണമാണ് നാരായണൻ. ആ നാരായണിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. അപ്പൊ നമ്മൾ കണ്ടുല്ലേ വിഷ്ണുമൂർത്തി രൂപങ്ങള് ഭഗവാന്റെ എന്താണ് വിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തിയിൽ രണ്ടാമത്തെ ഉള്ളത് അല്ലെ. ഇതാണ് ഗർഭോദകശായി വിഷ്ണു. ആ നാരായണിൽ നിന്ന് വിഷ്ണുമൂർത്തിയിൽ നിന്നും മഹാവിഷ്ണുവിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് ജനിച്ചത്. ബ്രഹ്മാവ് ജനിച്ചു, പിന്നെ പ്രജാപതികൾ ജനിച്ചു, ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? അത് ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണം തന്നെയാണ് ആര്? ഈ നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും ഉറവിടം അവിടെ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ആദ്യ പിതാവ് ആര് തന്നെയാണ്? എല്ലാവരുടെയും ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് പിന്നെ എല്ലാം വന്നിരിക്കുന്നതെന്ന് നമുക്ക് ശ്ലോകത്തിൽ ഇവിടെ പറയാണ്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നു. ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും ആർക്കുണ്ടാവില്ല? ശുദ്ധ ഭക്തന്മാർക്ക് ഉണ്ടാവില്ല. അവരുടെ ജീവിതം ഫുള്ള് ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ശുദ്ധഭക്തന്മാര്. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അവരെന്താ ചെയ്യണത്? കണ്ടുമുട്ടുമ്പോ അവര് തമ്മിൽ കണ്ടുമുട്ടുമ്പോ പരസ്പരം സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചായിരിക്കും? ഭഗവാനെ കുറിച്ചായിരിക്കും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിലാണ് അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ സംസാരിക്കുന്നത്. അങ്ങനെ അവർ ബോധദീപ്തരാവുകയാണ്. അവരുടെ ബോധം എന്താണ്? പ്രകാശം പരത്താണ് ചെയ്യുന്നത്. അവര് ഭഗവാനെ കുറിച്ചുള്ള ഒരു സംഭാഷണത്തിലൂടെ അവര് ബോധദീപ്തരാവുക വഴി അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ സേവനത്തിന് ജീവിതം മുഴുവനും അവരെ ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം. അവര് തമ്മിൽ കണ്ടുമുട്ടുമ്പോ ശുദ്ധഭക്തന്മാര് രണ്ടുപേര് കണ്ടുമുട്ടുമ്പോ എന്താണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും അവർ സംസാരിക്കുന്നത്. അങ്ങനെ അവർ സ്വയം പരസ്പരം എന്താണ്? അവർ ബോധദീപ്തരാവുകയും അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യുന്നു. ആധ്യാത്മിക ഭക്തി
ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചത്. ആ ഭക്തിയുടെ സേവനത്തെ ഒരു ബീജത്തോടാണ്, ഒരു വിത്തിനോടാണ് ആരുപമിച്ചത്? ചൈതന്യ മഹാപ്രഭു ഉപമിച്ചത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്കേ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എണ്ണമില്ല അല്ലെ. ജീവാത്മാക്കള് നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. അത് എന്താ പറഞ്ഞ ഈ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എണ്ണമില്ല എന്നാ പറഞ്ഞ. അതിൽ കുറച്ചു പേർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും അറിയണമെന്നില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളെ ക്ലാസ്സിൽ എത്രയോ പേരുണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്ര പേരെ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാന് സാധിക്കണമെന്നില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. ഒരു വിത്ത് പോലെയാണത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഒരു വിത്ത് പോലെയാണ്. ഒരു ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ട് വരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ഒരു വിത്ത് പോലെയാണെന്ന് പറഞ്ഞില്ല. ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ ആ വിത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ആ വിത്തിന് എന്ത് കൊടുക്കാണ്? നമ്മൾ വെള്ളം കൊടുക്കാണ്. ആ മന്ത്രോച്ചാരണത്തിലൂടെ ആ വിത്ത് മുളച്ചു വരുന്ന പറയണത്. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. എന്താ പറഞ്ഞ? ഈ വിത്ത് നമ്മൾ പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് ദിവസേന നനച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ അത് എന്താണ്? ആ വിത്ത് മുളയ്ക്കും അല്ലെ. വിട്ടിരിക്കുന്ന വിത്ത് മുളയ്ക്കും. ആ വിത്ത് മുളച്ചിട്ട് അത് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചിട്ട് എവിടേക്ക് എത്തും? പരവ്യോമത്തിലെത്തും. പരമവ്യോമം എന്ന് വെച്ചാൽ അതാണ് വൈകുണ്ഠ ലോകത്തിന് പറയാണ് പരവ്യോമം എന്ന്. ആ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് വൈകുണ്ഠ ലോകങ്ങളിലെത്തും. ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് വൈകുണ്ഠ ലോകങ്ങളിലെത്തും. ആ വൈകുണ്ഠ ലോകങ്ങളിലും അതെന്താണ്? അത് വളർന്ന് വീണ്ടും അത് എവിടേക്ക് എത്താണ്? അതിന്റെ മുകളിലുള്ള ഗോലോക വൃന്ദാവനത്തിലെത്തും. ഭഗവാന്റെ സർവോത്കൃഷ്ടമായ ലോകത്തിലേക്ക് എത്തും. അവിടെ അത് എവിടേക്ക് എത്തുന്നത്? അവിടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ചത് അവിടെ വിശ്രമിക്കുന്നു. മനസ്സിലായില്ലേ? നമ്മുടെ ഭൗതിക ലോകം എവിടെയാണ്? അതിന്റെ മുകളില് ഏതാണ്? വൈകുണ്ഠ ലോകങ്ങൾ. അതിന്റെ മുകളിലാണ് നമ്മൾ പറഞ്ഞ ഗോലോക വൃന്ദാവനം. അപ്പൊ ഈ ഭൗതിക ലോകത്തുനിന്ന് അത് അതിന്റെ തോട് തുളച്ചിട്ട് അതെവിടേക്ക് എത്താണ്? വൈകുണ്ഠ ലോകങ്ങളിലെത്തും. വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് പരവ്യോമത്തിൽ ഇവിടെ എത്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താണ്. അവിടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് അത് വിശ്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഒരു വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കൾ ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഭക്തിയുടെ സേവനത്തിന്റെ ലതയും പൂക്കളും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു കൊണ്ടുപോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മുടെ ഈ ശ്രവണ കീർത്തനങ്ങൾ, നമ്മൾ നാമം ജപവും ഈ കീർത്തനങ്ങൾ ഇതൊന്നും നമ്മൾ നിർത്താൻ പാടില്ല. അതാണ് നമ്മുടെ ആ ചെടിക്കുള്ള വെള്ളം അല്ലെ. ആ വിത്ത് നനയ്ക്കുന്നത് ഇതുകൊണ്ടാണ് നമ്മൾ നനയ്ക്കുന്നത്. അപ്പൊ അത് ചെയ്തുകൊണ്ടേയിരിക്കണം. ചൈതന്യ ചരിതാമൃതത്തിൽ അത് പറയുന്നുണ്ടെന്ന് പറയാം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. എന്താ പറയണത്? പ്രേമഭക്തിയോടെ എന്നെ ആരാണോ സദാ ആരാധിക്കുന്നവര്, പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് എങ്ങനെയാണോ ഭഗവാനെ പ്രാപിക്കേണ്ടത് അതിനുള്ള ബുദ്ധി ആര് തന്നെ നൽകാണ്? ഭഗവാൻ തന്നെ നൽകണം. അപ്പൊ നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുകയാണ്, ഭഗവാന്റെ ഭക്തി നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാന് അതിനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് തരും.
അപ്പൊ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ആര് നടത്തി തരാണ്? ഭഗവാൻ നടത്തി തരുന്നുള്ള കൂടെ മനസ്സിലാകണം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് തരും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധി ശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സംഘടനയിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും മുന്നേറാനുള്ള ബുദ്ധി നമുക്കില്ല എങ്കിൽ അയാൾക്ക് ആരാണ്? ഭഗവാൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകും. നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഉപദേശങ്ങൾ നൽകും. നമുക്ക് നമ്മൾ ഒരാൾ കൺട്രോൾ ചെയ്യണമല്ലോ, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, അത് കാണൂ ഇത് കാണൂ എന്ന് പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യാണ്? നമ്മൾ പറയില്ല മനസ്സിൽ തോന്നിയെന്ന്. അതേ രീതിയിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ അതിന് വേണ്ട യോഗ്യത എന്താണ്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് രണ്ടുമാണ് ഇതിന് വേണ്ട യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തി ചെയ്യണം. ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള ഏക യോഗ്യത പറയുന്നത്. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സാന്നിധ്യം പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകും. ഇപ്പൊ നമ്മള് പറഞ്ഞു ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അത് എങ്ങനെയാവണം? പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധിയിൽ പോകാനുള്ള അവസരം ഭഗവാൻ നൽകും. ഇപ്പൊ ആത്മസാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു ഭക്തിയോടെ പ്രേമത്തോടെ ആയിരിക്കണം ഭഗവാന്റെ പ്രവർത്തികൾ ചെയ്യേണ്ടെന്ന്. ഇപ്പൊ ചിലവർക്ക് അതിനുള്ള ബുദ്ധിശക്തി ഇല്ല എന്ന് വിചാരിക്കും. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ചെയ്യാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായിട്ടുള്ള സേവനം ചെയ്യുന്നതിലൂടെ അവർക്ക് വേണ്ട ബുദ്ധിശക്തി ആര് കൊടുക്കാണ്? ഭഗവാൻ കൊടുക്കാണ്. അങ്ങനെ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ഭഗവാൻ തന്നെ നൽകുന്ന പറഞ്ഞത്. അതായത് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങൾ മുഴുവൻ ആര് നോക്കുന്ന പറഞ്ഞ അവർ ആഗ്രഹിക്കുന്നത് എന്താണ് അത് മുഴുവനും ഭഗവാൻ നടത്തി കൊടുക്കുക. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് അല്ലെ, ഇവിടെ ഭഗവത് സന്നിധി പോകാനും ഭഗവാനെ പ്രാപിക്കാനും ഇതുള്ള എല്ലാ ബുദ്ധിശക്തിമാര് തന്നെ കൊടുക്കാണ്. ഇവിടെ ഭഗവാൻ തന്നെ കൊടുക്കുന്നതാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? അവരില് സവിശേഷ അനുകമ്പയോടെ അവരിൽ എന്താണ്? അവരിൽ ഹൃദയസ്ഥനാകാണ് ചെയ്യുന്നത്. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായി അവരിൽ എന്ത് തെളിയിക്കാണ്? ജ്ഞാനദീപം തെളിയിക്കും. ജ്ഞാനത്തിന്റെ വെളിച്ചം തെളിയിച്ചുകൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അവരുടെ ഉള്ളില് അജ്ഞാനം കൊണ്ടുണ്ടായ ഇരുട്ട്, അവർക്ക് അറിവില്ലായ്മ കൊണ്ട് അവരുടെ ഉള്ളിലുണ്ടായ ആ ഇരുട്ടിനെ അകറ്റി കളയുന്നവരില് ജ്ഞാനദീപം തെളിയിച്ചു കൊടുക്കുന്നു. ആ ജ്ഞാനത്തിന്റെ വെളിച്ചം തെളിച്ചു കൊടുക്കുന്നു. ഈ 4 ശ്ലോകം ചതുശ്ലോകി ഭാഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 8, 9, 10, 11. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 8ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ആധ്യാത്മിക ഭൗതികമായിട്ടുള്ള എല്ലാ ലോകങ്ങളുടെയും ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. അത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും എന്നിൽ തന്നെ കുടികൊള്ളുന്നതാണ്. എന്റെ സേവനത്തിനായിട്ട് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താ സംഭവിക്കുന്ന? സ്വയം സമർപ്പിച്ച് അവർ പരസ്പരം കാണുമ്പോഴും എന്ത് ചെയ്യാണ്? ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവർക്ക് ബോധദീപ്തരാകാൻ സംതൃപ്തിയിൽ എത്താനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞത്. അടുത്ത ശ്ലോകത്തില് 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പ്രേമഭക്തിയോടെ സദാ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി വിശേഷം ഭഗവാൻ തന്നെ നൽകുന്നു പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു സവിശേഷ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരിൽ ജ്ഞാനദീപം തെളിച്ച് അവരുടെ ഉള്ളിലെ ഇരുട്ടിനെ അകറ്റിക്കളയുന്നു ഭഗവാൻ എന്ന് പറഞ്ഞത്. ഈ 4 ശ്ലോകം ചതുശ്ലോകി ഭാഗവത്ഗീത എന്ന് അറിയപ്പെടുന്ന ശ്ലോകങ്ങള്.
ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ പറ്റിയും ഭക്തൻ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. അപ്പൊ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയാണോ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളുള്ളത് അതൊന്നും ഓർത്ത് ഭക്തൻ വിഷമിക്കേണ്ട കാര്യമില്ല, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്തിരിക്കും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തന്റെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് അതൊക്കെ മാറ്റി കൊടുക്കും ഭഗവാൻ. കാരണം ഭക്തിയോടെ ഭഗവാനെ സേവിച്ചാൽ മാത്രം മതി. അപ്പൊ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആര് തന്നെ നിറവേറ്റി കൊടുക്കും? ഭഗവാൻ തന്നെ നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാൻ സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ എല്ലാം ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിൽ എല്ലാം ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അപ്പൊ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം അതാണ്. അപ്പൊ ഭഗവത്ഗീത ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭൗതികവുമായിട്ടുള്ളതും ആത്മീകവുമായിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭക്തന് തികച്ചും മുക്തനാകാൻ സാധിക്കും. എന്തുമാത്രം ചെയ്താൽ മതി? ഭക്തിപൂർവ്വം സ്നേഹപൂർവ്വം ഭഗവത് സേവനം ചെയ്താൽ മാത്രം മതി. ബാക്കി എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ആര് നിറവേറ്റി കൊടുക്കും? ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നതാണ്. അതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഇതൊക്കെ കേട്ട് അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്ത്വാമൃഷയാ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. അർജുനൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അങ്ങ് ആരാണ്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും അങ്ങ് തന്നെയാണ്. അതുപോലെ തന്നെ പവിത്രമായതും അങ്ങാണ്, നിരപേക്ഷ തത്വവും അങ്ങ് തന്നെയാണ്. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങ് പരബ്രഹ്മമാണ്, അങ്ങ് പരമപുരുഷനാണ്. എല്ലാ സർവചരാചരങ്ങളുടെയും എല്ലാത്തിന്റെയും ഉൽപ്പത്തി തന്നിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. എല്ലാ ദേവന്മാരും മനുഷ്യരും അവിടെ എല്ലാവരും ഭഗവാന്റെ ആശ്രിതരാണ്. എല്ലാവരും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. അജ്ഞാനം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാനിൽ നിന്ന് ഭിന്നരാണ്, സ്വതന്ത്രമാണെന്ന് ചിന്തിക്കുകയാണ് ജീവാത്മാക്കളെല്ലാം തന്നെ. ഭഗവാന്റെ സേവനം ചെയ്യുന്നതിലൂടെ ഈ നമ്മളുടെ ഈ ഓർമ്മ ശക്തി നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് സാധിക്കുകയാണ്. നമ്മൾ പരിശുദ്ധരാകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാണ്? നമ്മുടെ മൂലസ്വരൂപം ഭഗവാനാണെന്നൊരു സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ അർജുനൻ പറയാണ്, ഇപ്പൊ അങ്ങ് ഈ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. അത് കൂടാതെ ദേവർഷിയായിട്ടുള്ള നാരദനും അസിതൻ ദേവലൻ വ്യാസൻ എല്ലാ ഋഷിമാരും ഇത് ഊന്നി പറയുന്നുണ്ട്. അങ്ങ് എന്താണ്? പരബ്രഹ്മമാണ്, പരംധാമമാണ് എന്ന് പറഞ്ഞില്ല. അങ്ങ് പരമമായ ധാമവും പവിത്രമായതും പരമദിവ്യോത്തന പുരുഷനുമാണ് അങ്ങനെ എല്ലാതും ഊന്നി പറയുന്നു എന്ന് പറയണ്. അടുത്തതിൽ എന്താ പറഞ്ഞത്? വിസ്തരണേത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. അപ്പൊ അങ്ങയെ കുറിച്ച് കേൾക്കും തോറും അർജുനന് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എത്ര കേട്ടിട്ടും ഭഗവാനെ കുറിച്ച് കേട്ടിട്ടിരുന്നിട്ടും അർജുനന് ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഭഗവാനെ കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുക. അർജുനന് എത്ര കേട്ടിട്ടും മതി വരുന്നില്ല. ഈ അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അങ്ങയുടെ ഈ യൗകിക പ്രഭാവത്തെ കുറിച്ച് വിശദീകരിച്ചു തരാൻ, അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരാനാണ് പറഞ്ഞത്. അപ്പൊ അങ്ങയെ കുറിച്ച് കേൾക്കും തോറും എന്ത് തോന്നിക്കൊണ്ടിരിക്കുകയാണ്? ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അറിയണമെന്ന് അർജുനന് ആഗ്രഹം വരാണ് ചെയ്യണം. അപ്പൊ അർജുനൻ പറയാണ്, അതെനിക്ക് പറഞ്ഞു തരുമെന്ന് പറയാം. ശ്രീ ഭഗവാനുവാച ഹന്തേ കഥയിഷ്യാമി ദിവ്യാ ഹ്യാത്മാ വിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഇനി പറഞ്ഞു തരാം.
പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകില്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ നിനക്കിനി പറഞ്ഞു തരാം, പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണമറ്റ പ്രാധാന്യത എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ടതിനെ കുറിച്ച് മാത്രമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ കാരണം എന്താണ്? എണ്ണമറ്റ കുറേ വിഭൂതികളുണ്ട്. ഭഗവാനെ വിസ്തരിക്കുകയാണെങ്കിൽ ഇതൊന്നും ഗ്രഹിക്കാനായിട്ടുള്ള ആർക്ക് സാധിക്കില്ല? അർജുനന് സാധിക്കില്ല. എല്ലാത്തിനെയും നിയന്ത്രിച്ചു പോരുന്ന, നമ്മൾ ഇതിനെ പറയുന്നത് വിഭൂതികൾ എന്നാണ് പറയുന്നത് അല്ലെ. അതിനൊരു അന്ത്യമില്ല എന്നാ പറയുന്നത്. അത്രയും വിഭൂതികളുണ്ട് ഭഗവാന്റെ പറയുകയാണെങ്കിൽ. അപ്പൊ അതില് പ്രധാനപ്പെട്ടവയെ കുറിച്ച് മാത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരാം. അഹമാത്മാം കുടാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മത്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എന്താ ഭഗവാൻ പറയുന്നത്? ആദ്യം ജീവാത്മാക്കളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. ഞാൻ പരമാത്മാവാണ്. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. എല്ലാത്തിന്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഓരോ വിഭൂതികളെ കുറിച്ച് പറയാണ്. കുറെ ഉണ്ട്. അപ്പൊ ശ്ലോകം പറയുന്നില്ല, അതിന്റെ കണ്ടന്റ് മാത്രം, മീനിങ് മാത്രം വായിച്ചു പോകാണ്. ഇത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. വായിച്ചു പോകാം. ശ്ലോകം 21 പറയാണ്: ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുകളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ 12 ആദിത്യന്മാരുണ്ട്. അതിൽ മുഖ്യനായിട്ടുള്ളത് ആരാണ്? വിഷ്ണുവാണ്. ആ 12 ആദിത്യന്മാരില് വിഷ്ണു ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ അതാണ് ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാനാണ്. മരുത്തുകളില്, മരുത്ത് എന്ന് വെച്ചാൽ കാറ്റ് അല്ലെങ്കിൽ വായു, അതില് മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അടുത്തതിൽ പറയാണ്: വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പൊ ഇന്ദ്രനാണ്. ജീവാത്മാക്കളിൽ ആരാണ്? ദേവന്മാരില് ഇന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വേദങ്ങളിലെ സാമവേദം, പിന്നെ ഏതാണ്? വേദങ്ങളിലെ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളില് മനസ്സാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് മനസ്സ്. ജീവഗണങ്ങളില് ജീവചൈതന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവാത്മാക്കൾക്കുള്ള ആ പ്രജ്ഞ, ജീവാത്മാക്കളുടെ ആ ഒരു പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം എന്ന് പറയാം നമുക്ക്, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. കാരണം നമുക്കറിയാം, ഒരു ശരീരത്തില് ആ ജീവൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു അവബോധം കൊണ്ടാണ്, ആ ഒരു പ്രജ്ഞ കൊണ്ടാണ്. അതും ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്? അതൊരു ജഡവസ്തുവാണ്. ആ ചൈതന്യം എന്താണ്? അപ്പൊ അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. 11 രുദ്രന്മാരില് ശിവൻ ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യക്ഷ രാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാനാണ്. അപ്പൊ മേരുപർവ്വതം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ യക്ഷരാക്ഷ അധിപനായിട്ടുള്ള കുബേരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവന്മാരുടെ പെട്ടാര സൂക്ഷിപ്പുകാരൻ, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ സേനാധിപന്മാരിൽ ആരാണ്? കാർത്തികേയൻ എന്ന് വെച്ചാൽ ആരാണ്? ശിവന്റെയും പാർവതി ദേവിയുടെ മകൻ അല്ലെ, ആ സ്കന്ദൻ. ആ കാർത്തികേയൻ സേനാധിപകളില് ശ്രേഷ്ഠനാണ്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ പുരോഹിതന്മാരില് പ്രധാനിയായ ബൃഹസ്പതി, പുരോഹിതന്മാരിൽ പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി, പുരോഹിതി അതാരാണ്? പണ്ഡിത ശ്രേഷ്ഠനാണ്. ഇന്ദ്രന്റെ ആരാണ് പറയുന്നത്? ഇന്ദ്രന്റെ പുരോഹിതനാണ് ആര്? ബൃഹസ്പതി. അതും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ സമുദ്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആരെ ഓർമ്മ വരും? ഭഗവാൻ ഓർക്കാൻ സാധിക്കും. ഇതൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണെന്ന് പറയാ. മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ എന്താണ്? ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. എന്താണ്? മഹർഷികളിൽ ഭൃഗു മഹർഷി,
സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളില് അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാനാണ്. ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഹിമാലയം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ സ്പന്ദനങ്ങളില് വാക്കുകളിൽ എന്താണ് ഓങ്കാരം, യജ്ഞങ്ങളില് നമ്മ പറഞ്ഞു തിരുനാമ ജപം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പം നാമജപം ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. മഹർഷികളില് ഭൃഗു മഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരചനും, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ അശ്വത്ഥം വൃക്ഷങ്ങളില് അശ്വത്ഥവും, അശ്വത്ഥം എന്ന് വെച്ചാല് അറിയാല്. പിന്നെന്താണ്? ദേവർഷിമാരിൽ നാരദൻ, ഗന്ധർവന്മാരിൽ ചിത്രരചൻ, യോഗസിദ്ധി നേടിയവരിൽ കപില മുനി. ഇതൊക്കെ ആരെ പ്രതിനിധീകരിക്കാനാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കാനാണ്. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അശ്വങ്ങളിൽ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട ആ സമുദ്രത്തിൽ നിന്ന് പിറന്ന കുതിരയാണ് ഉച്ചൈസ്രവസ്. അത് പിന്നെ ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായ ഐരാവതം, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. മനുഷ്യരില് രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭി പശുവും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെയാണ്. അനേക പണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനേക പണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഞാൻ തന്നെയാണ്. അപ്പൊ ആയുധങ്ങളിൽ വെച്ച് അടുത്തത് 29 അല്ലേ. അനേക ഫണങ്ങളോടുകൂടി നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ ആരാണ്? വരുണൻ. പിന്നെ വരുണൻ പിതൃക്കളിൽ വെച്ച് ആര്യമാവ്. പിതൃക്കളുടെ ലോകത്തുള്ള പ്രാതിനിധ്യം ഏതാണ്? ആര്യമാവാണ്. പിന്നെ വന്നിട്ട് അടുത്തത് ശിക്ഷകരിൽ മൃത്യുദേവനായിട്ടുള്ള യമൻ. യമനും ആരെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ ദൈത്യന്മാരില് ആരാണ്? ദൈത്യന്മാരില് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ഭക്തപ്രഹ്ലാദനെ പ്രതിനിധീകരിക്കുന്നതാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പക്ഷികളില് ഗരുഡനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളില് അധ്യാത്മശാസ്ത്രവും ഞാൻ തന്നെ, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഭഗവാൻ തന്നെ. അക്ഷരങ്ങളിൽ അകാരവും, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടികർത്താക്കളിൽ ചതുർമുഖനായ ബ്രഹ്മാവാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. ബ്രഹ്മാവ് തന്നെ പല തലങ്ങളോട് കൂടിയതുണ്ട്. ചതുർമുഖം മാത്രല്ലാതെ 10 മുഖമുള്ളത് ബ്രഹ്മാവുണ്ട്, 3 മുഖമുള്ളത്, അങ്ങനെ പല മുഖത്തിലുള്ളതുണ്ട്. അതിൽ 4 മുഖമുള്ള ബ്രഹ്മാവാണ് ആരെ പ്രതിനിധീകരിക്കുന്നത്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. സർവസംഹാരിയായ മരണവും, ഭാവിയുടെ ഉത്ഭവസ്ഥാനവും, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇവയും ഞാനാണ്. അപ്പൊ സർവസംഹാരിയായ മരണം, പിന്നതാണ് ഭാവിയുടെ സ്ഥാനവും, പിന്നെ സ്ത്രീകളിലെ യശസ്, സൗന്ദര്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസ്മാവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഇപ്പോ സാമവേദം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സാമവേദങ്ങളില് ബൃഹസ്സാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിരാത്രിയിൽ പാടുന്ന ഒരു ഗീതത്തിനെയാണ് ബൃഹസ്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഗായത്രി മന്ത്രം മാസങ്ങളില് മാർഗശീർഷം, അതായത് നവംബർ ഡിസംബർ മാസങ്ങള്, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ വസന്തകാലത്തെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഏറ്റവും കൂടുതൽ ലീലകൾ നടന്നിരിക്കുന്ന സമയമാണ് ഇതൊക്കെ. ഇത് ഭഗവാന്റെ പ്രതിനിധികളാണ് ഈ മാസം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ വഞ്ചകന്മാരുടെ വഞ്ചകനാണ് ഭഗവാൻ.
അവരുടെ ചൂതുകളി ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ്സും ഭഗവാനാണ്, ജയവും ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. ജയവും ഭഗവാനാണ്. ഏതൊരു നല്ല ഉദ്യമം, നല്ല ഏതെങ്കിലും ഒരു ഉദ്യമം, നല്ല പ്രവർത്തികളുണ്ടെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ശക്തന്മാരുടെ കരുത്ത് ഒക്കെ ഭഗവാൻ തന്നെയാണ്. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ എന്ന് പറഞ്ഞത്. അപ്പൊ വൃഷ്ണികുലത്തിൽ ആരാണ്? വാസുദേവനാണ്. പിന്നെ പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഉശനാ കവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുക്രാചാര്യനാണ്. അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യനാണ് പറയുന്നത്. അത് ഭഗവാന്റെ ഒരു പ്രതിനിധി തന്നെയാണ്. നിയമരാഹിത്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം അഥവാ ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെയാണ്. കോപ്യങ്ങളിൽ ഏതാണ്? മൗനത്തെയാണ് ഭഗവാൻ പ്രതിനിധീകരിക്കുന്നത്. ജ്ഞാനികളുടെ ജ്ഞാനത്തെ ഭഗവാൻ പ്രതിനിധീകരിക്കുന്നു. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. അപ്പൊ എല്ലാ ഭൂതങ്ങളുടെയും സർവ്വചരാചരങ്ങളുടെ ആദി ബീജം ഭഗവാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഇതൊന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാനോട് പറയാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ പറയാണ് എന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനമില്ല. ഞാൻ ഈ പറഞ്ഞു തന്നത് അതില് ചില ഇത് മാത്രം പറഞ്ഞു തന്നു മാത്രം, അതിന്റെ സൂചന മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. വിഭൂതികള് അനന്തമായിട്ടുള്ളതാണ് എന്ന് പറയാണ് ഇവിടെ. വിഭൂതിമത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തും, അതായത് വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും തേജസ്സുറ്റതും സുന്ദരവുമായിട്ടുള്ളത് അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായിട്ടുള്ളതും എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവിടെ ഭഗവാന്റെ ഒരു അംശം ഉണ്ടെന്ന്, ഭഗവാന്റെ ഒരു വിഭൂതിയാണ് അതെന്ന് മനസ്സിലാക്കാം. നമുക്ക് സാധാരണയിൽ നിന്ന് അസാമാന്യമായ വിധത്തില് ഐശ്വര്യത്തോട് കൂടിയത്, എന്തെങ്കിലും ഭയങ്കര സൗന്ദര്യത്തിലുള്ളതോ അങ്ങനത്തെ എന്തെങ്കിലും വസ്തുക്കൾ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ വിഭൂതിക്ക് പ്രാതിനിധ്യം വഹിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം മയില്, നമ്മൾ പറയുന്നത് അല്ലെ, മയില് നമുക്കറിയാം സാധാരണ സൃഷ്ടിയിൽ നിന്ന് ഒരു പ്രത്യേകത്തിലുള്ളതാണ് മയില്. ആ മയില് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ കുരുവിയുടെ ഒച്ച നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ പൂവ്, ഏതാണ്? സൺഫ്ലവർ, സൂര്യകാന്തി പൂവ്. ഇതൊക്കെ നമുക്കറിയാം പ്രത്യേക നമ്മൾ സാധാരണയിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തത്തിലുള്ള സുന്ദരമായിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ പ്രതിനിധി. അപ്പൊ ഇത്രയും സുന്ദരമായ സൃഷ്ടി നടത്തുന്ന ഭഗവാൻ എത്രയും സുന്ദരനായിരിക്കും നമുക്ക് ആലോചിക്കാൻ തന്നെ സാധിക്കില്ല നമുക്ക്. കാരണം ഭഗവാന്റെ സൃഷ്ടികളാണ് ഇതൊക്കെ. ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഭഗവാൻ അപ്പൊ എങ്ങനെയായിരിക്കും? ഹരേ കൃഷ്ണ. അപ്പൊ ഒക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. അഥവാ ബഹുനൈ തേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണ മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഇനി ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ വേണ്ടത്? കാരണം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഇതെല്ലാം ഈ ഭൗതിക ലോകത്തില്. ഈ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്ത് വേണമെന്നാണ് ആര് ചോദിക്കുന്നത്? ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ ഭഗവാന്റെ പ്രതിനിധികളായിട്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ കുറേ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ കുറച്ച് മാത്രമാണ് ഭഗവാൻ പറഞ്ഞത്. എല്ലാത്തിലും എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്തിരി കൂടി സാധാരണയിൽ കവിഞ്ഞു നിൽക്കുന്ന എന്തൊരു കാര്യം ഭഗവാന്റെ പ്രാതിനിധ്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ മഹാപ്രപഞ്ചത്തിൽ അത് ഇത്രയും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാനോട് പറഞ്ഞു തരാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ അനന്തകോടി വൈഷ്ണവൃദ്ധി കി ജയ് ശ്രീല പ്രഭുപാദി കി ജയ് ശ്രീല ഗുരുദേവ് കി ജയ് നിതായ് ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു മാതാജി? കിട്ടി. വിഭൂതി എന്ന് വെച്ചാൽ എന്താക്കുന്ന? നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഭഗവാനെ എങ്ങനെ അറിയാൻ കാണാൻ സാധിക്കും. വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാന്ന് പറഞ്ഞത്? ദേവന്മാർക്കോ ഋഷികൾക്കും. ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഒന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 8, 9, 10, 11. 8, 9, 10, 11 ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് അറിയപ്പെടുന്നത്. ഈ ശ്ലോകങ്ങൾ 4 ഡെയിലി ചൊല്ലുന്നത് ഫുള്ള് ഭഗവത്ഗീത വായിക്കുന്നതിന് തുല്യ. 4 ശ്ലോകങ്ങൾ കേട്ടോ. അധ്യായം എത്രയാണ് മാതാജി? നന്നായിട്ടുണ്ട്. അധ്യായം എത്രയും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എപ്പോഴത്തെ ഞാൻ 10ാമത്തെ അധ്യായം. ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? വിഭൂതിയെ കുറിച്ച് യോഗശക്തി അല്ല, ഭക്തിയുടെ സേവനത്തെ ബീജാവാപത്തോട്, ഒരു ബീജത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അല്ലെ? വിത്തിനോടാണ്. വിത്തിനോട്, ഒരു വിത്ത് സീഡ് വിത്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ എന്താണ് വെള്ളം ഒഴിക്കുന്നത്? എങ്ങനെയാ വെള്ളം ഒഴിക്കുന്നത്? അതിലെ ജലസേചനം എന്താണ്? ജപത്തിലൂടെ വെള്ളം ഒഴിച്ച് അതിന്റെ ലതകൾ പൂത്ത് കാച്ച് അത് നമ്മൾ എന്താ പറയണത്? അവിടേക്ക് എത്തുന്ന പറഞ്ഞത് ഭൗതിക ലോകത്തിന്റെ തോട് പൊളിച്ച് അത് പരവ്യോമത്തിലെത്തി, അതായത് വൈകുണ്ഠ ലോകങ്ങളിലെത്തി. വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് ധാമത്തിലേക്ക് എത്തി ഭഗവാന്റെ പാദത്തില് എത്തുന്ന പറയുന്നത്. അപ്പൊ വിത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ ഉപദേശം സാരം എന്താണ്? ഭൗതികമായതും ആത്മീയമായതുമായ എല്ലാ കാര്യങ്ങളും. ഒരു മിനിറ്റ്. എന്താണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം? എന്താണ്? സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാൻ ആരാധിക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാൻ അവർക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നു. അല്ലെ? അതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? നാമജപമാണ്. അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? വൃക്ഷം. ഉച്ചൈസ്രവസ്. അശ്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുതിരയാണ്. അശ്വം എന്ന് വെച്ചാല് കുതിര എന്നാണ് അർത്ഥം. അശ്വങ്ങളിൽ ഉച്ചൈസ്രവസാണ്. വൃക്ഷത്തിന് വേറെ, വൃക്ഷത്തില് അരയാലല്ല പറഞ്ഞ നമ്മള് അശ്വത്തിന് എന്ത് പറഞ്ഞത്? ഉച്ചൈസ്രവസ് കുതിര. അതായത് നമ്മള് പാലാഴി മദനം കടഞ്ഞ സമയത്ത് അതിൽ നിന്ന് വരുന്നതാണെന്നാ പറഞ്ഞത് അല്ലെ? ഉച്ചൈസ്രവസ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവിനെ. എത്ര മുഖമുള്ള ബ്രഹ്മാവാണ്? 4 മുഖമുള്ള ചതുർമുഖം ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? സുന്ദരവും ചേതസ്സുള്ളതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ വിഭൂതി സുന്ദരവും തേജസ്സുറ്റമായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നമുക്ക് അതറിയാം. അതിൽ നമുക്ക് എന്തറിയാൻ സാധിക്കണം? അത് ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ് നമുക്ക് മനസ്സിലാക്കുക. അല്ല, ഉദാഹരണം എന്താണ് അതിൽ കാണിച്ചത്? നമ്മൾ പിക്ചറില് മയില് കാണിച്ചു, സൂര്യകാന്തി, പിന്നെ മയില്, പിന്നെ മറ്റേ കുയില് അല്ലെ? പിന്നെ ശ്ലോകം 12 ഭഗവാൻ അർജുനൻ എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്?
അല്ല, എന്താ പറഞ്ഞു വിശേഷിപ്പിക്കുന്നത്? പരം ബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ. അങ്ങ് എന്താണ്? പരബ്രഹ്മമാണ്, പരമധാമമാണ്, പരമപുരുഷനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പരം ബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ എന്നാ പറയുന്നത് അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? പരം ബ്രഹ്മമാണ് അങ്ങ്, പരം ധാമം, പവിത്രം, പരമം ഭവാൻ എന്ന് പറഞ്ഞ അങ്ങ് പരബ്രഹ്മമാണ്, പരമപുരുഷനാണ് എന്നാണ് അർജുനൻ വിശേഷിപ്പിക്കുന്നത് ഭഗവാന്. പരബ്രഹ്മമാണ് അങ്ങ്, പരമപുരുഷനാണ് അങ്ങ് എന്നാണ് പരബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ എന്നാണ് അർജുനൻ ഇവിടെ